വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഡേ 12 ആണ്. ഇനി 30 ഡേയ്സ് കൂടി കഴിഞ്ഞാൽ ക്രിസ്മസ് ആട്ടോ. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. നിങ്ങൾ അവിടെ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങിയ അപ്പൊ നമുക്ക് ഇന്നത്തെ ടാസ്കും അതിന്റെ കൂടെ തന്നെ ബൈബിൾ വേഴ്സും എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഡേ 12 ടാസ്ക് ക്ലീൻ കബോർഡ്. അതെ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഓരോ കബോർഡ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഡ്രോ പോലെയാണ്. അതിൽ മൂന്ന് തട്ടുണ്ട്, മൂന്നും ഓരോരുത്തർക്കും വേണ്ടിയാണ്. അത് ഇച്ചിരി മെസ്സിയാണ്, കാരണം രാവിലെ എന്നും യൂണിഫോം ഒക്കെ എടുക്കാൻ നോക്കുമ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ എടുത്തായിരിക്കും നോക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്കത് ക്ലീൻ ചെയ്യാം. നമ്മുടെ ബൈബിൾ വേഴ്സും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. An angel of Lord appeared to them, and glory of God, Lord, shone around them. Luke 2:9. ഞാൻ ഒന്നുകൂടെ പറയാം. An angel of Lord appeared to them, and glory of Lord shone around them. Luke 2:9. ഓക്കെ, അപ്പൊ ഇനി ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈശോയുടെ ജനനത്തിനോട് ഇച്ചിരി കൂടെ അടുപ്പമുള്ള വചനങ്ങൾ കാണും കേട്ടോ. കാരണം ഞങ്ങൾ അങ്ങനെ ദിവസങ്ങളിൽ വെച്ചാണ് വചനങ്ങൾ അമ്മ എനിക്ക് തരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ടാസ്ക്, ഇതാണ് നമ്മുടെ ബൈബിൾ വേഴ്സ്. ഇനി എന്തായാലും നമ്മുടെ കബോർഡ് നമുക്ക് ക്ലീൻ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി ഒരു ഹ്യൂജ് ഡ്രസ്സിന്റെ കുമ്പാരമുണ്ട്. ഇതാണ് ഞങ്ങളുടെ മൂന്ന് ഡ്രോ. ഇതാത്തിൻ്റെ ഡ്രോയാണ്. പിന്നെ ഇത് ആമിയുടെ ഡ്രോ. അത് കുറച്ച് ഡ്രസ്സുണ്ട്, അത് കഴിഞ്ഞ ദിവസം അടുക്കി വെച്ചതാണ്. പിന്നെ ലാസ്റ്റത്തെയാണ് എൻ്റെ ഡ്രോ. പക്ഷേ ആ ചെറിയ കുറച്ച് ഞങ്ങൾ മടക്കി വെച്ചിട്ടുള്ളൂ, ബാക്കി മൊത്തം ഒരു മെസ്സാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ തുണി മടക്കാം. എല്ലാവരും അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട് ഇത് തുണി മടക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഇത് ആമി ഇവിടെയുണ്ട്, ആദം ഇവിടെയുണ്ട്. എന്നാലും ഹെൽപ്പ് ചെയ്യോ ആവോ, വെറുതെ വന്നിരിക്കും, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, നമുക്കപ്പോ ആരംഭിക്കാം. കണ്ടുമ്പോഴേ തല കറങ്ങി വരും, പിന്നെ പണിയാണ് കണ്ടല്ലോ. അത് കറക്റ്റ്. നമ്മൾ മടക്കുക അവരവരുടെ ഇതിന് ഇതിന് വെക്കുക. അല്ല അല്ല, അപ്പൊ തന്നെ വെച്ചു. അപ്പൊ പിന്നെ ഇച്ചിരി കൂടെ എളുപ്പമുണ്ടല്ലോ. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ഡ്രസ്സുള്ളത് ആവിക്കാണ്. അതുകൊണ്ട് നോക്കുമ്പോ മൊത്തം ആവി ഡ്രസ്സാണ്. അതെ, ഏകദേശം നമ്മൾ മടക്കി കഴിഞ്ഞിട്ടോ നമുക്ക് ഈ ആമി ആമിയുടെ അടുക്കി വെക്കണം. അപ്പൊ ചെറിയ നല്ല
അടുക്കി കഴിഞ്ഞോണ്ട് ഞാൻ എൻ്റെ അടുക്കി വെക്കുവാണ് മണക്കുട്ടിയുടെ. മടക്ക് മണക്കുട്ടി എന്റേതാണ് നമുക്ക് സ്കൂളിലാണ് മെയിൻ ആയിട്ടുള്ള സാധനങ്ങൾ. സ്കൂളിൽ കൊണ്ടുപോവാൻ കുറെ വെള്ളപിനീരും പിന്നെ ജമ്പറും ഒക്കെ അവിടെ എവിടെയും കിടപ്പുണ്ടാവും. അപ്പോ അതൊക്കെ നമുക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ റോ, പിന്നെ ഇത് ആമിയുടെ, പിന്നെ ഇത് ആത്തിന്റെ. ഓക്കെ, അപ്പൊ ഡേ ടെല്ലിന്റെ ടാസ്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. നിങ്ങളും എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇതുപോലത്തെ കബോർഡ് തന്നെ എല്ലാവർക്കും നിങ്ങൾക്കുള്ളത്. പക്ഷെ നിങ്ങളുടെ ഡ്രസ്സ് എവിടെയാണ് എടുത്തു വെക്കുന്നത് അതൊന്ന് ജസ്റ്റ് ക്ലീൻ ആക്കണം. പിന്നെ നമ്മുടെ ബൈബിൾ വാസം പഠിക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഡേ 30 കാണാം. അപ്പൊ ബൈ.